ഞങ്ങളങ്ങനെ വിട്ടുപോകാണ്ട് ചെരുപ്പ് കറക്കിയിട്ട് കൊടുത്തായിരുന്നേ കൃത്യമായിട്ട് കിടക്കുന്നു. കല്യാണത്തിനെന്തോ കല്യാണത്തിനെന്തോ കല്യാണത്തിന് ബിരിയാണി. അപ്പൊ കുരുവാളല്ലേ? ഓക്കെ. ഹായ് ഗൈസ്, വെൽക്കം ടു ഫിഷിംഗ് ഫിഷർ. ഞാൻ നിങ്ങളുടെ ഉല്ലാസ്. മച്ചം വരെ നമ്മളിന്ന് ചെയ്യാൻ വന്നിരിക്കുന്നത് പുതിയ കിടിലെ ഒരു വീഡിയോ ആണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മള് ഡെയിലി നമ്മള് കുരുവാളെ പിടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൂരിവാള ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല. കുക്ക് ചെയ്യുന്നൊരു വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഉണ്ട് അത് അടിച്ചു പൊട്ടി ചെയ്യുക. കാരണം ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരാൻ വേണ്ടിയാണ് ഞങ്ങൾ അങ്ങനെ പറയുന്നത്. പിന്നെ ഇതിനകത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് റോങ് ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും കമൻറ്റ്സ് രേഖപ്പെടുത്താനുണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സ് പോവുക. അതുപോലെ തന്നെ കമൻറ്റായിട്ട് നിങ്ങൾ എന്തുകൊണ്ടെങ്കിലും എഴുതി വെക്കാം. നമ്മൾക്ക് തെറി എഴുതി വെക്കരുത്, അത് ആദ്യം പറയാം. പിന്നെ അതുപോലെ മച്ചാമരെ നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആറ്റിൽ നിന്ന് പിടിക്കുന്ന കുരുവാളയുണ്ട്. കുരുവാളയുടെ ഒരു പകുതി പോഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. പകുതി പോഷൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രില്ല് ചെയ്തേക്കാണ്. നമ്മൾ ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ അൽഫാം ഉണ്ടാക്കുന്നൊരു സെറ്റപ്പ് അല്ല, അല്ലാതെ നമ്മുടെ ഫോയിൽ പേപ്പർ വെച്ച് പൊതിഞ്ഞ് നമ്മൾ വേവിച്ചെടുക്കുന്ന ഒരു സെറ്റപ്പാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്താണെന്ന് പറയുന്നത്, കറി പൗഡേഴ്സ്. അതായത് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി, ഉപ്പ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരുപാട് ഞാൻ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. പിന്നെ മറക്കരുത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. കൂട്ടെല്ലാം മേടിച്ചിട്ടുണ്ട്. ഉപ്പ് പുരട്ടി വെച്ചേക്കുന്ന മീൻ അതിലോട്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കും. എന്തിനാ കട്ടി കുറയാൻ പറ്റുമോ? ഇത് നമ്മുടെ തൊലി കളഞ്ഞല്ലാണ് എടുത്തേക്കുന്നത്. കൂടുതൽ തൊലി കളഞ്ഞെടുക്കുന്നത് എപ്പോഴും നല്ലതല്ലേ. ഏത് പാട്ടാറേ വീട്ടിൽ കഴിക്കാണ്. അത് നെയ്യല്ലേ ആഘോഷ? കുറച്ച് നീക്കിട്ടുണ്ട്. ഞങ്ങളങ്ങനെ വിട്ടു പോകാണ്ട് ചെരുപ്പ് കറക്കിയിട്ട് കൊടുത്തായിരുന്നേ കൃത്യമായിട്ട് കിടക്കുന്നു. അപ്പൊ മീനിനകത്തിൽ ഉള്ള മസാല എല്ലാം തൂത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അനണ്ണ മസാല പറഞ്ഞു? ആശാനായിരുന്നു തൂത്തേക്കുന്നത്, അതുകൊണ്ട് രാജണ ബോക്സ് വരുന്നുണ്ട്.
ഗൈസ് അപ്പോൾ ഫുള്ള് മസാല വരട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനി നമ്മളിത് ഫോയിലിംഗ് പേപ്പറിനകത്ത് പൊതിയാൻ പോവാം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. അല്ല അതൊന്നുകൂടെ കീറി വെക്കണ്ണ, മണ്ടരാണോ? ബാക്കിയുള്ള ഗ്രേവി എല്ലാം ഇതിനകത്ത് കിടന്ന് എല്ലാം തൂത്ത് വരട്ടി വെക്കും. അല്ല നമുക്ക് ഈ സൈഡിലൂടെ ഇങ്ങനെ കഴിഞ്ഞു. മതിയടാ, ഏത് പൊട്ടിപ്പോവാൻ? എവിടെ പൊട്ടിപ്പോവാൻ? ചൂടോ? ഇത് സാധനം നേരം പിടിച്ചാൽ മതി, പിന്നെ ഒപ്പം ചൂടായിരിക്കും. ഗൈസ് ഞങ്ങൾ കണ്ടിത് വെക്കാൻ പോവും. ഇങ്ങനെ എല്ലാം ഫോയിൽ പേപ്പറിനകത്ത് പോകും. അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ. അപ്പൊ നമ്മളിതണ്ടേ മീനെ ഇറക്കുവാണ്. സെന്ററിൽ നിങ്ങൾക്ക് കീറി ചെയ്യണം. നല്ല ചൂടായിരിക്കും. കേട്ടോ, ഇല്ലടാ ആ സെന്ററിൽ കീറി ചെയ്യണം. കരിഞ്ഞല്ലെന്നല്ല, മസാല കരിഞ്ഞാണത്. ഉരുക്കി വന്ന മസാല ഉണ്ടല്ലോ. സെന്ററിൽ നിങ്ങൾ കീറി വിടണം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ തിരിച്ചു നോക്കാമല്ലോ. സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇവന്റെ കുഴപ്പം. നെയ്യ് ആയത് കേട്ടോ, ഫുള്ള് നെയ്യ് ഇങ്ങനെ
അടിപൊളിയായിട്ട് വെന്തതുകൊണ്ട് ഇത് സത്യം പറഞ്ഞ ഒരു ഹോള് വല്ല ഇട്ട് കൊടുക്കണ്ടായിരുന്നുണ്ടോ നെയ്യ് അങ്ങനെ ഇപ്പോൾ അത് കുഴപ്പമില്ല അത് അങ്ങനെ നോട്ടെ അത് അങ്ങോട്ട് മറിച്ചാ മറിക്കാണ് നെയ്യ് എന്ത് പറഞ്ഞാൽ വെട്ടി മാറ്റുവാണോ ഇതാണ് ഞാൻ പറഞ്ഞത് പൊളിയായിട്ട് വെന്തിട്ടുണ്ടോ സാധനം എന്തായാലും എങ്ങനെയുണ്ട് പൊളി സാധനം പൊളി സാധനം നമ്മളിപ്പോ ചാറ് ഇങ്ങനെ മുക്കണം നല്ല അതിന്റെ ടേസ്റ്റ് സത്യം നല്ല ഗ്രേവി അല്ലേ സംഭവം എങ്ങനെയുണ്ട് ഉപ്പും എരിവും പുളി എല്ലാം ഉണ്ടോ ഞാൻ കഴിച്ചില്ല ഞാൻ പോയി കഴിക്കട്ടെ രാജു എങ്ങനെയുണ്ട് അവിടെ ക്ലിയർ പൊളിയായിട്ട് കിട്ടുന്നുണ്ടല്ലോ ആൾക്കൊന്നര കിലോ ഇറച്ചി കഴിച്ചിട്ടുണ്ട് ഗൈസ് ഒരുവിധം ഞങ്ങളത് കഴിച്ചു തീർത്തിട്ടുണ്ട് ഈ വയ്യ അതെ മനോണ്ടൊക്കെ ചത്തിരിക്കുക രാജവണ് ലാസ്റ്റ് ഒന്ന് കഴിക്കുക മതി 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 തീർന്നു വേണ്ട ചത്ത് കിടക്കുക കഴിച്ചിട്ട് വയ്യ ഇടയ്ക്ക് പൊടിയും മരിഞ്ഞ് കിടന്നിട്ടുണ്ട് പിന്നെ നമ്മുടെ മീൻ പിടിക്കാൻ വരുന്ന എല്ലാം ഉണ്ട് കഴിച്ചില്ല പുള്ളിക്ക് കഴിച്ചു തന്നെ വയ്യ അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ കാണുന്നതിന് വരെ ബൈ മാക്സി നിങ്ങളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക